ഫ്രിഡ്ജിൽ വെച്ച് ചോറ് കഴിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. ബട്ട് അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയ റൈസിനേക്കാളും ഹെൽത്തിയർ ആണ് ഫ്രിഡ്ജിൽ വെച്ച റൈസ് എന്നതാണ്. എസ്പെഷ്യലി ഷുഗർ ഉള്ള ആൾക്കാർക്ക്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ നിങ്ങൾ ചോറ്, ചപ്പാത്തി, പൊട്ടറ്റോ പോലുള്ള കാർബ് സോഴ്സസ് കുക്ക് ചെയ്ത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അതിൽ 5 to 10% കാലറി കുറവായിരിക്കും. ഇത് റെട്രോഗ്രഡേഷൻ എന്ന് പറഞ്ഞ കെമിക്കൽ പ്രോസസ് കാരണമാണ് കാലറീസ് കുറയുന്നത്. ബേസിക്കലി റൈസിലുള്ള ചില സ്റ്റാർച്ചസ് റെസിസ്റ്റന്റ് സ്റ്റാർച്ച് ആയിട്ട് കൺവേർട്ട് ആവുകയാണ്. ഈ റെസിസ്റ്റന്റ് സ്റ്റാർച്ച് നമ്മുടെ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ ഡൈജസ്റ്റ് ആവാതെ നമ്മുടെ കോളനിലെത്തും. അവിടെ നമ്മുടെ ഗട്ടിലത്തെ ഗുഡ് ബാക്ടീരിയാസ് ആയ ലാക്ടോബാസിലസും ലിഫിഡോബാക്ടീരിയത്തിനും ഒക്കെ ഫുഡ് ആയിട്ട് ഇത് മാറുന്നതാണ്. ആൻഡ് ഇങ്ങനെയാണ് റെസിസ്റ്റന്റ് സ്റ്റാർച്ച് കോളൻ ക്യാൻസർ ഉണ്ടാക്കാനുള്ള റിസ്ക് കുറക്കുന്നത്. ലാസ്റ്റ് ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഷുഗർ ഉള്ള ആൾക്കാർക്ക് ഇങ്ങനെ റൈസും കാർബും കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയ റൈസിനേക്കാളും ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവായിരിക്കും ഫ്രിഡ്ജിൽ വെച്ച റൈസിനും കാർബ് സോഴ്സസിനും. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് വെച്ചാൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ ബ്ലഡ് ഷുഗർ എന്തോരം റൈസാകുമെന്ന് കാണിക്കുന്ന ഒരു സയന്റിഫിക് സ്കെയിലാണ്. സോ ഇതൊക്കെ കൊണ്ടാണ് ഫ്രഷ് റൈസിനേക്കാളും ഹെൽത്തിയർ ഫ്രിഡ്ജിൽ വെച്ച റൈസാണെന്ന് ഞാൻ പറഞ്ഞു. ആൻഡ് ഇതുപോലുള്ള വീഡിയോസിനായി ഡ്രോപ്പ് മീ ഫോളോ.